റിപ്പോർട്ടർ ചാനലിനോടും പലപ്പോഴും അത് മുന്നോട്ട് വെക്കുന്ന രാഷ്ട്രീയ രീതികളോടും നിലപാടുകളോടും എനിക്ക് വ്യക്തിപരമായി യോജിപ്പും വിയോജിപ്പും ഉണ്ടെങ്കിൽ പോലും അതിലെ കൺസൾട്ടിംഗ് എഡിറ്റർ ആയിട്ടുള്ള ഡോക്ടർ അരുൺകുമാറിനെ എനിക്ക് ഒത്തിരി ഇഷ്ടം തോന്നാറുണ്ട്. ഇന്ന് ഇപ്പോൾ സ്റ്റിൽ നടന്നുകൊണ്ടിരിക്കുന്ന ഒരു ചർച്ചയിൽ ബി ജെ പിയുടെ പ്രതിനിധിയായിട്ടുള്ള ശ്രീ എസ് സുരേഷ് അദ്ദേഹം പറഞ്ഞത് ഇന്ത്യ എന്ന് പറയുന്ന പേര് വൈദേശിക ആധിപത്യത്തിൻ്റെ അടിമത്തത്തിൻ്റെ ഫലമായി കിട്ടിയതാണ് എന്ന രീതിയിൽ അദ്ദേഹം സമർത്ഥിക്കുവാൻ ശ്രമിച്ചപ്പോൾ നല്ലൊരു ഡിബേറ്ററായ അരുൺകുമാർ ചോദിച്ച ഒരു ചോദ്യം എന്നെ ഒത്തിരി ഒത്തിരി ചിന്തിപ്പിക്കുവാൻ കാരണമായി. ഇന്ത്യ എന്നത് വൈദേശിക ആധിപത്യത്തിന്റെ അടിമത്തത്തിന്റെ ഫലമായി വന്നതാണ് എങ്കിൽ ഹിന്ദു എന്ന വാക്ക് എങ്ങനെ വന്നതാണ് എന്നൊന്ന് വെളിപ്പെടുത്തി തരാമോ എന്ന ചോദ്യത്തിന് മുമ്പിൽ പ്രതികരിക്കാനില്ലാതെ നിൽക്കുന്ന സുരേഷിനെയാണ് എനിക്ക് കാണാൻ പറ്റിയത്.